കവിളുകൾ കൊക്ക കൊണ്ട് ഒരു കുളത്തിട്ടിട്ട് വലിച്ചു കീറി ചോരചിന്തി കളിക്കുകയാണ്. അപ്പൊ ചോദിച്ചു, ജിബ്രീലേ എന്താണിത്? അപ്പൊ പറഞ്ഞു, ഇവർ യുഫ്തിറൂന സുയാമഹും ഖബ്ല തഹില്ലതിഹ, നോമ്പ് മുറിക്കേണ്ട സമയമാകുന്നതിന്റെ മുമ്പ് നോമ്പ് മുറിക്കുന്ന ആളുകളാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ആലോചിക്കണം, നമ്മുടെ നാട്ടിലൊക്കെ വലിയ ഫിത്തന ഉണ്ടാവും, ചീ പല പള്ളികളുണ്ടാവും, മത്സരമാണല്ലോ. ആദ്യത്തെ കൊടുക്കുന്ന ബാങ്കിന് ഭയങ്കര സീറ്റായിരിക്കും, ഭയങ്കര ആക്സെപ്റ്റൻസ് ആയിരിക്കും ആൾക്കാർ. ആ ഓനാണ് ആൺകുട്ടി എന്ന് പറയും. അപ്പൊ എന്ത് ചെയ്യും, സമയമാണ് രണ്ടിൻ്റെ മുമ്പ് തന്നെ വാങ്ങി കൊടുക്കും. അപ്പൊ എല്ലാവരും അവിടെ കൊടുത്തല്ലോ എന്നാ നമ്മൾ കഴിക്കുക. ചെയ്തുകൂടാതെ ഒക്കെ മനുഷ്യന്മാരാണ്, തെറ്റുപറ്റാം. സമയമായോ ഇല്ലേ എന്ന് കൃത്യമായി നോക്കിയിട്ടേ നോമ്പ് കുറിക്കാൻ പറ്റൂ. വളരെ കുറഞ്ഞ സമയം ഇനി വേണ്ടു. മണിക്കൂറുകളോളം കാത്തു നിന്ന് പിന്നെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റിന് എന്തിനെത്ര ധൃതിപ്പെടേണ്ടത്? നോമ്പ് മുറിക്കേണ്ട സമയമായ ഗുറൂബായാൽ അത് ചെയ്യാം. നേരെ മറിച്ച് നാലും അഞ്ചും ബാങ്ക് ഒരുമിച്ച് വരുന്ന ചില ടൗണുകളുണ്ടാവും, അവിടെ നാലും അഞ്ചും ബാങ്ക് ഒരുമിച്ചായിരിക്കും. അപ്പോൾ ഒരുത്തൻ എന്ത് ചെയ്യും, സ്മാർട്ട് ആവാൻ വേണ്ടി എന്ത് ചെയ്യും, വേഗം കൊടുക്കും. അതുപോലെ ലാസ്റ്റ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അത്താഴത്തിന് സമയം കഴിഞ്ഞിട്ടുണ്ടാവും. ബാങ്ക് കൊടുത്താലും ഇല്ലെങ്കിലും സമയമായാൽ സമയമായില്ലേ, അതിന്റെ ദലാലത്താണ് ബാങ്ക് വിളി. പക്ഷെ അതെന്തെയും ചിലർ ലേറ്റ് ആക്കും. അപ്പൊ പറഞ്ഞ, ഞാൻ മൂപ്പരപ്പാണ്, എനിക്ക് ആ ബാങ്ക് ഭയങ്കര ഇഷ്ടം, ഞാൻ മൂപ്പര ആ സമയത്ത് അതുവരെ തിന്നാണ്, സമയമായിട്ടുണ്ടാവും. ഇതൊക്കെ ഫസാദാണ്, ഇതൊക്കെ ഫസാദാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യരുത്, യുക്തിയും ബുദ്ധിയും വിവേകവും ഒക്കെ ഉപയോഗിക്കണം. അമലിന്റെ വിഷയത്തിൽ, ദുനിയാവിന്റെ വിഷയത്തിൽ അതൊക്കെ ഉപയോഗിക്കുന്നില്ലേ, ഇബാദത്തിന്റെ വിഷയത്തിൽ അത് ഉപയോഗിക്കണം. ഖബ്ല തഹില്ലതിഹ, നോമ്പ് മുറിക്കേണ്ട സമയമാകുന്നതിന് മുമ്പ് മുറിക്കുന്ന ആളുകൾ, അവർക്ക് ഇങ്ങനെ ശിക്ഷയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.